നമസ്കാരം. കുട്ടികളെ ആദ്യമായി അക്ഷരങ്ങൾ എഴുതിക്കുന്ന ഹൈന്ദവ ആചാരമാണ് വിദ്യാരംഭം. കുട്ടികൾക്ക് 2.5 വയസ്സിനും 3.5 വയസ്സിനും ഇടയ്ക്കാണ് ഈ ചടങ്ങ് നടത്തുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ പ്രഭാതത്തിലാണ് വിദ്യാരംഭം നടത്താറുള്ളത്. നവരാത്രിയുടെ അടുത്ത ദിനമായ വിജയദശമി ദിവസം പ്രഭാതത്തിലാണ് ഇത് നടത്തി വരുന്നത്. വിദ്യാരംഭം ഗണപതി പൂജയോടെയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് വിദ്യാഭഗവതിയായ സരസ്വതി ദേവിക്ക് പ്രാർത്ഥന നടത്തും. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ സരസ്വതി പൂജയും അന്നേ ദിവസം ഉണ്ടാകാറുണ്ട്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ സമയം ദേവിയെ സരസ്വതി അഥവാ മഹാസരസ്വതിയായി സങ്കല്പിച്ച് ആരാധിക്കുന്നു. കുട്ടിയെ മടിയിലിരുത്തിയ ശേഷം ഗുരു സ്വർണമോതിരം കൊണ്ട് നാവിൽ ഹരിശ്രീ എന്നെഴുതുന്നു. ഹരി എന്നത് ദൈവത്തെയും ശ്രീ എന്നത് മഹാലക്ഷ്മി എന്ന അർത്ഥത്തിൽ അഭിവൃദ്ധിയെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. അതിനുശേഷം കുട്ടിയുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ധാന്യങ്ങൾ നിറച്ച പാത്രത്തിൽ ഓം ഹരിശ്രീ ഗണപതയെ നമഃ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ എന്ന് എഴുതിക്കുന്നു. ധാന്യങ്ങൾ നിറച്ച അഥവാ പച്ചരി നിറച്ച ആ പാത്രത്തിൽ എഴുതുന്നത് അറിവാർജിക്കുന്നതിനെയും പൂഴിമണലിൽ എഴുതുന്നത് അറിവ് നിലനിർത്തുന്നതിനെയും സൂചിപ്പിക്കുന്നു. മുതിർന്നവർ പൂഴിമണലിൽ എഴുതി വിദ്യാരംഭം നടത്തുന്നതും കാണാം. ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് ഈ ദിവസമാണ്. അറിവിന്റെ ആരംഭമാണ് വിദ്യാരംഭം. കേരളത്തിൽ അക്ഷരാഭ്യാസം അല്ലെങ്കിൽ എഴുത്തിനിരുത്ത് എന്നും ഇത് അറിയപ്പെടുന്നു. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഇപ്പോൾ കുട്ടികളെ എഴുത്തിന് ഇരുത്തുന്നതായി കാണാം. ദൈവമില്ല എന്നും ഗണപതി മിത്താണെന്നും ഒക്കെ പാടി നടക്കുന്ന സഖാക്കന്മാരും വിദ്യാരംഭ ദിനത്തിൽ ഈ ആചാരങ്ങളെ പിന്തുടരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോഴിതാ വിദ്യാരംഭ ദിനത്തിൽ ഹൈന്ദവ ജനതയെ ആകെ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് മട്ടന്നൂർ MLA കെ കെ ശൈലജ ടീച്ചർ. തിരുവല്ല CPM ഓഫീസിലാണ് സംഭവം. പാർട്ടി ഓഫീസിൽ വെച്ച് വിദ്യാരംഭ ദിനമായ ഇന്നലെ നടത്തിയ എഴുത്തിനിരുത്ത് ചടങ്ങിൽ കുട്ടിയെ മടിയിൽ വെച്ച് ഹരിശ്രീ എന്ന അക്ഷരത്തിൽ എഴുതി തുടങ്ങിയെങ്കിലും ഗണപതിയെ നമഃ എന്നെഴുതാൻ MLA കൂട്ടാക്കിയില്ല. പകരമായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ABC എന്നീ അക്ഷരങ്ങളാണ് കുട്ടിയെ കൈപിടിച്ചുകൊണ്ട് MLA എഴുതിച്ചത്. സ്ഥലത്തെ പ്രാദേശിക DYFI നേതാവിന്റെ മകനാണ് ഇംഗ്ലീഷ് അക്ഷരമാല എഴുതിക്കൊണ്ട് ആദ്യാക്ഷരം കുറിച്ചത്. ഹരിശ്രീ ഗണപതിയെ നമഃ എന്ന് പോലും ഒരു കൊച്ചു കുഞ്ഞിന്റെ കൈപിടിച്ചെഴുതിക്കാൻ മടിക്കുന്ന സഖാക്കളുടെ മനസ്സിന്റെ കറുപ്പിനെ ഹൈന്ദവ സമൂഹം ഭയക്കുക തന്നെ വേണം. ദൈവങ്ങളെ മിത്താണ് എന്ന് വിശ്വസിക്കുന്ന, പ്രത്യേകിച്ച് ഹൈന്ദവ ദൈവങ്ങളെ ഏറെ പുച്ഛിക്കുന്ന സഖാക്കളുടെ പാർട്ടി ഓഫീസ് ആദ്യാക്ഷരം കുറിക്കുന്നതിനുള്ള ഇടമായി തിരഞ്ഞെടുത്തത് തന്നെ തെറ്റാണ്. ശത്രുവിന്റെ കഴുത്തിൽ കഠാര കുത്തിയിറക്കാനും 51 വെട്ടിൽ സ്വന്തം പാർട്ടിക്കാരനെ പോലും വെട്ടിനുറുക്കി രക്തസാക്ഷികളുടെ എണ്ണം കൂട്ടാനും പഠിപ്പിക്കുന്ന CPM പാർട്ടി ഓഫീസുകൾ എങ്ങനെയാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കേണ്ട സരസ്വതി കടാക്ഷം വിളങ്ങേണ്ട ഇടമായി മാറുന്നത്? എന്തായാലും വിദ്യാരംഭ ചടങ്ങിന്റെ കീർത്തി തല്ലിക്കെടുത്തിയ ഈ സംഭവത്തിലൂടെ സ്വന്തം മാതൃഭാഷയെ കൂടി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് മുൻ മന്ത്രി കൂടിയായ MLA KK ശൈലജ. യുവതികൾ ഈറനോടെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് മറ്റുള്ളവരെ കാണിക്കാനാണെന്ന് പറഞ്ഞ ശ്രീമതി ടീച്ചറുടെ കൂട്ടരിൽ നിന്നും ഇതല്ല ഇതിനപ്പുറവും പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ സ്ത്രീകൾ കയറിയാൽ അയ്യപ്പന്റെ കൺട്രോൾ പോകുമോ എന്ന് ചോദിച്ച TN സീമ, കൈകൂപ്പുന്നതും ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം കുടിക്കുന്നതും ഒന്നുമല്ല ഭക്തി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, രാമായണ മാസം എന്നത് വർഗീയ മാസമെന്ന് പറഞ്ഞ P ജയരാജൻ, ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിൽ കോടതി വിധി ഉടനെ നടപ്പിലാക്കണമെന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ നെഞ്ചിൽ ആണിയടിച്ചു കയറ്റിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗണപതിയെ മിത്താണ് എന്ന് പരിഹസിച്ച സ്പീക്കർ AN ശംസീർ. ഇങ്ങനെ നീളുന്ന സഖാക്കളുടെ ദിനയിൽ ശൈലജ ടീച്ചറുടെ ബ്രിട്ടീഷ് സംസ്കാരം കൂടിയാകുമ്പോൾ ഈ പാർട്ടിയുടെ അന്തസത്ത കേരള ജനതയ്ക്ക് വ്യക്തമാകും.